ഹലോ ഫ്രണ്ട്സ്, വെൽക്കം ബാക്ക് ടു ചാനൽ ഈസി ഹോംവർക്ക്. ഞാൻ കൃഷ്ണ. ഇനി ക്ലാസ് സെവന്റെ ചാപ്റ്റർ സിക്സ് ട്രയാങ്കിൾസ് ആൻഡ് പ്രോപ്പർട്ടീസിന്റെ പാർട്ട് സിക്സ് ആയിട്ടാണ് വന്നേക്കുന്നത്. പാർട്ട് ഫൈവ് കുറച്ച് പേര് കണ്ടുവരുന്നതേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ നമുക്ക് ഇന്ന് പഠിക്കാൻ പോകുന്ന പുതിയ ടോപ്പിക്കാണ്, അതായത് ഈ ചാപ്റ്ററിലെ ലാസ്റ്റ് ടോപ്പിക്കാണ്, റൈറ്റ് ആംഗിൾ ട്രയാങ്കിൾസ് ആൻഡ് പൈതഗോറസ് പ്രോപ്പർട്ടി. ഓക്കെ, അപ്പോൾ നിങ്ങൾ പൈതഗോറസ് പ്രോപ്പർട്ടി ആദ്യമായിട്ടാണ് പഠിക്കുന്നത്, പക്ഷേ റൈറ്റ് ആംഗിൾ ട്രയാങ്കിൾ എന്താണെന്നുള്ള കാര്യം നമ്മൾ ലൈൻസ് ആൻഡ് ആംഗിൾസ് പഠിച്ചപ്പോൾ മുതൽ എന്താണ് നമുക്കറിയാം. എന്താണ്, ഒരു ട്രയാങ്കിളിലെ ഏതെങ്കിലും ഒരു ആംഗിളിന്റെ മെഷർമെന്റ് 90 ഡിഗ്രി ആണെങ്കിൽ നമുക്കതിനെ എന്തെന്ന് വിളിക്കാം, റൈറ്റ് ആംഗിളിന്റെ ട്രയാങ്കിൾ എന്ന് പറയാം അല്ലെ. ഏതെങ്കിലും ഒരു ആംഗിൾ മെഷർമെന്റ് എത്രയായിരിക്കണം, 90 ഡിഗ്രി ആയിരിക്കണം. സോ ഇനി എന്താണ് പൈതഗോറസ് പ്രോപ്പർട്ടിയിൽ പറയുന്നതെന്ന് നോക്കാം. അതിനു മുന്നേ എന്റെ ക്ലാസ് ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ക്ലാസ് കണ്ട് ഇഷ്ടമായി കഴിഞ്ഞാൽ തീർച്ചയായും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, ഫ്രണ്ട്സ് എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. ഇന്ന് നമ്മുടെ ഈ ചാപ്റ്റർ ഇവിടെ വൈൻഡ് അപ്പ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഈ റൈറ്റ് ആംഗിൾ ട്രയാംഗിൾ എന്താണ്, പൈതഗോറസ് പ്രോപ്പർട്ടി എന്താണ്, പിന്നെ അതിനെ റിലേറ്റ് ചെയ്തിട്ടുള്ള എക്സസൈസുമാണ് ഞാൻ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. സോ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ഇനി റൈറ്റ് ആംഗിൾ ട്രയാങ്കിൾ ദ സൈഡ്സ് ഹാവ് സം സ്പെഷ്യൽ നെയിം. സോ നമ്മൾ ഈ റൈറ്റ് ആംഗിൾ ട്രയാങ്കിൾ ട്രയാങ്കിളിലെ ഈ സൈഡ്സ്, സോ ഇതൊരു റൈറ്റ് ആംഗിൾ ട്രയാങ്കിൾ ആണെങ്കിൽ ഇതിന്റെ സൈഡ്സ് എന്ന് പറയുന്നത് ഏതൊക്കെയാണ്, എ ബി, ബി സി ആൻഡ് എ സി, മൂന്ന് സൈഡ്സ് ആണ് ഉള്ളത് അല്ലെ. സോ ഇവിടെ റൈറ്റ് ആംഗിൾ ഡേറ്റ് എവിടെയാണ്, ബിയിലാണ് റൈറ്റ് ആംഗിൾ വന്നേക്കുന്നത്. 90 ഡിഗ്രി ഫോം ചെയ്തേക്കുന്നത് ബിയിലാണ്. സോ നമ്മൾ ഈ റൈറ്റ് ആംഗിളിൽ, ഈ റൈറ്റ് ആംഗിളിൽ ട്രയാങ്കിളിൽ സൈഡ്സിന് കുറച്ച് സ്പെഷ്യൽ നെയിംസ് ഉണ്ട്. നമുക്ക് അതൊക്കെ നോക്കാം. ദ സൈഡ് ഓപ്പോസിറ്റ് ടു ദ റൈറ്റ് ആംഗിൾ ഈസ് കോൾഡ് ഹൈപ്പോട്ടന്യൂസ്. അതായത് ദ സൈഡ് ഓപ്പോസിറ്റ് ടു റൈറ്റ് ആംഗിൾ, ഈ റൈറ്റ് ആംഗിൾ ഫോം ചെയ്തേക്കുന്ന എവിടെയാണ്, ബിയിലല്ലേ. അപ്പോൾ ഇതാണ് എന്തെന്ന് പറയുന്നത്, നമ്മുടെ 90 ഡിഗ്രി, അല്ലെങ്കിൽ റൈറ്റ് ആംഗിൾ ഫോം ചെയ്തേക്കുന്നത് ബിയിലാണ്. അതിന്റെ ഓപ്പോസിറ്റ് സൈഡ് എന്ന് പറയുന്നത് ഏതാണ്, എ സി. എ സി എന്ന് പറയുന്ന സൈഡാണ് അതിന്റെ ഓപ്പോസിറ്റ് എന്ന് പറയുന്നത്. സോ ദ സൈഡ് ഓപ്പോസിറ്റ് ടു ദ റൈറ്റ് ആംഗിൾ ഈസ് കോൾഡ് വാട്ട്, ഹൈപ്പോട്ടന്യൂസ്. സോ നമുക്ക് ഇതിനെ എന്തെന്ന് വിളിക്കാം, എ സി എന്തെന്ന് വിളിക്കാം, ഹൈപ്പോട്ടന്യൂസ് എന്ന് പറയാം. ഓക്കെ, സോ അപ്പൊ എന്താണ് ഹൈപ്പോട്ടന്യൂസ് എന്ന് നിങ്ങൾ മനസ്സിലാക്കേണ്ടതാണ്. എന്താണ്, ചിലപ്പോൾ നിങ്ങൾക്ക് റൈറ്റ് ട്രയാംഗിൾ ഇങ്ങനെ തന്നെ തരണമെന്നില്ല, ചിലപ്പോൾ അത് ഇങ്ങനെയൊക്കെ ആയിരിക്കും തരുന്നത്. ഓക്കെ, സോ എന്താ, ചിലപ്പോ ഇങ്ങനെ തരാം, ഇല്ലാന്നുണ്ടെങ്കിൽ ഇങ്ങനെ തരാം. റൈറ്റ് ആംഗിൾ അപ്പൊ ഇവിടെയാണ്, ഇവിടുത്തെ റൈറ്റ് ആംഗിൾ ഇവിടെയാണ്. സോ എങ്ങനെ തന്നു കഴിഞ്ഞാലും, അതുകൊണ്ടാണ് നമ്മൾ ഹൈപ്പോട്ടന്യൂസ് എന്താണെന്നുള്ളത് പഠിക്കേണ്ടത്. ഓക്കെ, എങ്ങനെ തന്നു കഴിഞ്ഞാലും എവിടെയാണോ റൈറ്റ് ആംഗിൾ 90 ഡിഗ്രി ഫോം ചെയ്യുന്നത്, അതിന്റെ ഓപ്പോസിറ്റ് ഉള്ളതായിരിക്കും എന്തെന്ന് പറയുന്നത്, നമ്മുടെ ഹൈപ്പോട്ടന്യൂസ്. സോ ഇവിടെ എന്ന് പറഞ്ഞാൽ റൈറ്റ് ആംഗിൾ ഫോം ചെയ്യുന്നത് ഇവിടെയാണ് അല്ലെ. സോ ഇതിന്റെ ഓപ്പോസിറ്റ് എന്ന് പറയുമ്പോൾ എന്തായിരിക്കും, ഇതായിരിക്കും നമ്മുടെ ഹൈപ്പോട്ടന്യൂസ്. സോ മെയിൻ ഫിഗറിൽ ഞാൻ പറഞ്ഞുതരാം, എന്താണ് ഇവിടെ ബിയിലാണ് എന്ത് ഫോം ചെയ്തേക്കുന്നത്, റൈറ്റ് ആംഗിൾ അല്ലെങ്കിൽ 90 ഡിഗ്രി വരുന്നത് ബിയിലാണ്. അതിന്റെ ഓപ്പോസിറ്റ് ഏത് സൈഡാണോ അതാണ് എന്തെന്ന് വിളിക്കുന്നത്, ഹൈപ്പോട്ടന്യൂസ്. ക്ലിയർ? ദെൻ ദ അതർ ടു സൈഡ്സ് ആർ നോൺ ആസ് ദ ലെഗ്സ് ഓഫ് ദ റൈറ്റ് ആംഗിൾ ട്രയാംഗിൾ. മറ്റ് രണ്ട് സൈഡ്സിനെയും, എ ബി എയും പിന്നെ ഏതാണ്, ബി സി, ഇതിനെ നമ്മൾ വിളിക്കുന്നത് ഈ റൈറ്റ് ആംഗിളിന്റെ ലെഗ്സ് എന്നാണ് വിളിക്കുന്നത്. ഓക്കെ, ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് വേറൊരു പേര് പറയാം. ഈ ബി സി എന്ന് പറയുന്നത് എന്തെന്ന് വിളിക്കാം, ബേസ് എന്ന് വിളിക്കാം. ബി സി ബേസ് ആൻഡ് എ ബി എന്ന് പറയുന്നത് എന്താണ്, ഓൾട്ടിറ്റ്യൂഡ്. ഓക്കെ, ഒന്നുകിൽ ഇതിനെ എ ബി അതർ സൈഡ്സ്, അതായത് ഹൈപ്പോട്ടന്യൂസ് ഒഴികെ മറ്റ് സൈഡ്സ്, അതായത് എ ബി എയും ബി സിയെ നമുക്ക് എന്തെന്ന് വിളിക്കാം, എ ബി എ ഓൾട്ടിറ്റ്യൂഡ് എന്നും ബി സി എന്തെന്ന് വിളിക്കാം, ബേസ് എന്നും വിളിക്കാം. ഇനി എന്താണ് ഓൾട്ടിറ്റ്യൂഡ് എന്നുള്ള കാര്യം നമ്മൾ പഠിച്ച കാര്യമാണ്. ഓക്കെ, സോ അപ്പൊ എന്താ പറഞ്ഞത്, മെയിൻ ആയിട്ട് നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട കാര്യം എന്താണ്, ഹൈപ്പോട്ടന്യൂസ് എന്ന് പറയുന്നത് എവിടെയാണോ 90 ഡിഗ്രി അല്ലെങ്കിൽ റൈറ്റ് ആംഗിൾ ഫോം ചെയ്യുന്നത്, അതിന് ഓപ്പോസിറ്റ് വരുന്ന സൈഡാണ് എന്ത്, ഹൈപ്പോട്ടന്യൂസ്. പിന്നെ ഒരു റൈറ്റ് ആംഗിൾ ട്രയാംഗിൾ ഏറ്റവും ലാർജസ്റ്റ് സൈഡ് എന്ന് പറയുന്നത് എന്ത് തന്നെയായിരിക്കും, ഹൈപ്പോട്ടന്യൂസ് തന്നെ ആയിരിക്കും. അതായത് ഇപ്പൊ നിങ്ങൾക്ക് മൂന്ന് മെഷർമെന്റ്സ് തന്നിട്ടുണ്ട്, സേ 4 സെന്റിമീറ്റർ, 3 സെന്റിമീറ്റർ, 6 സെന്റിമീറ്റർ. ഒരു റൈറ്റ് ആംഗിളിന്റെ സൈഡ്സ് ആണോന്ന് ചെക്ക് ചെയ്യാൻ പറയും. ഓക്കെ, അതെങ്ങനെയൊക്കെയാണുള്ളത് പറഞ്ഞുതരാം. സോ ഇങ്ങനെ മൂന്ന് മെഷർമെന്റ്സ് തന്നു കഴിഞ്ഞാൽ 6 ആയിരിക്കും എന്തെന്ന് പറയുന്നത്, നമ്മുടെ ഹൈപ്പോട്ടന്യൂസ്. ഓക്കെ, അപ്പോൾ ലാർജസ്റ്റ് സൈഡ് എന്ന് പറയുന്നത് ഏതാണ്, ഹൈപ്പോട്ടന്യൂസ് ആണ്. അപ്പോൾ ഹൈപ്പോട്ടന്യൂസിനെ പറ്റിയിട്ടാണ് മെയിൻ ആയിട്ട് പറയേണ്ടത്. എന്താണ്, 90 ഡിഗ്രി എവിടെയാണോ വരുന്നത്, റൈറ്റ് ആംഗിൾ എവിടെയാണോ ഫോം ചെയ്യുന്നത്, അതിന്റെ ഓപ്പോസിറ്റ് വരുന്ന സൈഡിനെ നമ്മൾ എന്തെന്ന് വിളിച്ചു, ഹൈപ്പോട്ടന്യൂസ് എന്ന് വിളിച്ചു. ഇനി മൂന്ന് സൈഡ്സ് തന്നു കഴിഞ്ഞാൽ അതിലെ ഏറ്റവും വലിയ സൈഡായിരിക്കും എന്തെന്ന് പറയുന്നത്, നമ്മുടെ ഹൈപ്പോട്ടന്യൂസ് എന്ന് പറയുന്നത്.
മനസ്സിലായോ? സോ അത് തന്നെയാണ് ഞാൻ ഇവിടെ എഴുതിയേക്കുന്നത്. ഇൻ ട്രയാങ്കിൾ എ ബി സി, ട്രയാങ്കിൾ എ ബി സിയിൽ ദ റൈറ്റ് ആംഗിൾ ഈസ് അറ്റ് ബി, ബിയിലാണ് എന്ത് ഫോം ചെയ്തേക്കുന്നത്, റൈറ്റ് ആംഗിൾ. സോ എ സി ഈസ് ദ ഹൈപ്പോട്ടന്യൂസ്. നമ്മളിവിടെ പറഞ്ഞു എന്താണ്, സൈഡ് ഓപ്പോസിറ്റ് ടു റൈറ്റ് ആംഗിൾ. സോ സൈഡ് ഓപ്പോസിറ്റ് ടു റൈറ്റ് ആംഗിൾ എന്ന് പറയുന്നത് എന്താണ്, എ സി ആണ്. ദെൻ എ ബി ആൻഡ് ബി എ സി ആർ ദ ലെഗ്സ് ഓഫ് ദ ട്രയാങ്കിൾ എ ബി സി. അപ്പോൾ ട്രയാങ്കിൾ എ ബി സിയുടെ ലെഗ്സ് ആണ് ഏതൊക്കെ, എ ബി ആൻഡ് ബി സി എന്ന് പറയുന്നത്. ഓക്കെ, എ ബി എ നമുക്ക് ഓൾട്ടിറ്റ്യൂഡ് എന്ന് വിളിക്കാം, ബി സിയെ ബേസ് എന്നും വിളിക്കാം. ക്ലിയർ ആണോ? ഇനി നമ്മളിവിടെ പറയേണ്ട കാര്യം എന്ന് പറഞ്ഞാല് ഇതിന്റെ ഇക്വേഷൻ ആണ്. അതായത് ഹൈപ്പോട്ടന്യൂസ് സ്ക്വയർ എന്ന് പറയുന്നത് എന്തായിരിക്കും? ഹൈപ്പോട്ടന്യൂസ് സ്ക്വയർ എന്ന് പറയുന്നത് ഈ രണ്ട് ലെഗ്സിന്റെയും സ്ക്വയറിന്റെ സമ്മിന് ഈക്വൽ ആയിരിക്കും. അതായത് ഇവിടുത്തെ രണ്ട് ലെഗ്സ് എന്ന് പറയുന്നത് ഏതൊക്കെയാണ്, എ ബി അതിന്റെ സ്ക്വയർ പ്ലസ് ബി സി, ബി സി സ്ക്വയർ ആയിരിക്കും എന്തെന്ന് പറയുന്നത്, ഹൈപ്പോട്ടന്യൂസ് സ്ക്വയർ. അപ്പോൾ ഹൈപ്പോട്ടന്യൂസ് സ്ക്വയർ കണ്ടുപിടിക്കാൻ പറയാം. ചിലപ്പോൾ എ ബിയുടെ ലെങ്തും ബി സിയുടെ ലെങ്തും തന്നിട്ട് ഹൈപ്പോട്ടന്യൂസ് കണ്ടുപിടിക്കാൻ പറഞ്ഞാൽ നിങ്ങൾ ഇങ്ങനെയാണ് ചെയ്യേണ്ടത്. ആദ്യം ഈ ഇക്വേഷൻ എഴുതാം, ഹൈപ്പോട്ടന്യൂസ് സ്ക്വയർ ഈക്വൽ ടു രണ്ട് ലെഗ്സിന്റെ സമ്മിന്റെ സ്ക്വയർ ആണ്. അപ്പോൾ നമുക്ക് ഇവിടെ എന്ത് കിട്ടും, എ ബി സ്ക്വയർ പ്ലസ് ബി സി സ്ക്വയർ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഇവിടെ ഒരു ആൻസർ കിട്ടും. ഞാൻ ഇവിടെ ഒരു എക്സാമ്പിൾ കാണിച്ചു തരാം. ഇവിടെ ഞാൻ എഴുതിയിട്ടുണ്ട് എന്താണ്, ഹൈപ്പോട്ടന്യൂസ് എന്ന് പറയുമ്പോൾ ഏതാണ്, എ ബി ആണ് ഹൈപ്പോട്ടന്യൂസ് അല്ലെ. മറ്റു രണ്ട് ലെഗ്സും തന്നിട്ടുണ്ട്. സോ നമുക്ക് പറയാം, എന്ത് പറയാം, എ ബി സ്ക്വയർ എന്ന് പറയുന്നത് എ സി സ്ക്വയർ പ്ലസ് സി ബി സ്ക്വയർ ആണെന്ന് പറയാം. ഓക്കെ, ഇനി എന്താ, എ സി സ്ക്വയർ എന്ന് പറഞ്ഞാൽ എന്താണ്, ഫൈവ് സ്ക്വയർ പ്ലസ് സി ബി സ്ക്വയർ എന്ന് പറഞ്ഞാൽ ട്വൽവ് സ്ക്വയർ ഈക്വൽ ടു ഫൈവ് സ്ക്വയർ എന്ന് പറയുന്നത് 25 ആണ്, ട്വൽവ് സ്ക്വയർ എന്ന് പറയുന്നത് 144 ആണ്. രണ്ടും കൂടെ സം ചെയ്യുമ്പോൾ 169 എന്ന് കിട്ടും. അതായത് എ ബി സ്ക്വയർ കണ്ടോ, എ ബി സ്ക്വയർ ആണ് 169. നമുക്ക് വേണ്ടത് എന്താണ്, എ ബി ആണ് വേണ്ടത് അല്ലെ. അതായത് എ ബി സ്ക്വയർ ആണ് 169 ആണെങ്കിൽ എ ബി എന്ന് പറയുന്നത് എന്തായിരിക്കും, 169 എന്ന് പറയുന്നത് എന്തിന്റെ സ്ക്വയർ ആണെന്ന് നോക്കാം. 169 എന്ന് പറയുന്നത് എന്താണ്, 13 സ്ക്വയർ ആണ്. സോ എ ബിയുടെ ലെങ്ത് എന്ന് പറയുന്നത് എന്ത് കിട്ടും, 13 സെന്റിമീറ്റർ എന്ന് കിട്ടും. ഒന്നുകൂടെ എ ബി സ്ക്വയർ എന്ന് പറഞ്ഞാൽ എ സി സ്ക്വയർ പ്ലസ് ബി സി സ്ക്വയർ എന്ന് എഴുതാം. ദെൻ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യുക. ലാസ്റ്റ് നമുക്ക് കിട്ടുന്നത് എ ബി സ്ക്വയർ ആണെന്റെ ആൻസറാണ് കിട്ടുന്നത്, 169. പക്ഷെ നമുക്ക് വേണ്ട എന്താണ്, എ ബി മാത്രം മതി. എ ബി സ്ക്വയർ എന്ന് പറഞ്ഞാൽ എന്താണ്, എ ബി ഇൻറ്റു എ ബി ആണെന്ത്, എ ബി സ്ക്വയർ എന്ന് എഴുതുന്നത്. അപ്പോൾ എ ബി ഇൻറ്റു എ ബി ആണ് 169 എന്ന് കിട്ടിയത്. നമുക്ക് വേണ്ട എന്താണ്, എ ബി മാത്രമാണ് വേണ്ടത്. അപ്പോൾ എന്ത് ചെയ്യണം, സ്ക്വയർ മാറ്റുമ്പോൾ എന്തുവരും, ഇത് എന്തിന്റെ സ്ക്വയർ ആണോ, 169 എന്തിന്റെ സ്ക്വയർ ആണോ, അതാണ് നമ്മുടെ ആൻസർ എന്ന് പറയുന്നത്. 169 എന്ന് പറഞ്ഞാൽ 13 സ്ക്വയർ ആണ്. നിങ്ങൾ അപ് ടു 25 സ്ക്വയർ എങ്കിലും പഠിച്ചിരിക്കണം. പഠിച്ചാൽ മാത്രമേ നമുക്ക് ഇത് സ്പീഡായിട്ട് ചെയ്യാൻ പറ്റുള്ളൂ കേട്ടോ. അതിൻ്റെ അകത്തുള്ളതൊക്കെ മാത്രമേ ചോദിക്കുകയുള്ളൂ നിങ്ങൾക്ക്. അപ്പോൾ അപ് ടു 25 സ്ക്വയേഴ്സ് നിങ്ങൾ എന്ത് ചെയ്യുക, ബൈ ഹാർട്ട് ആക്കുക. ക്ലിയർ ആയോ? സോ നമുക്ക് എന്ത് ചെയ്യാം, ഇതിന്റെ ക്വസ്റ്റ്യൻസിലോട്ട് പോവാം. ഇത്രയും മാത്രമേ ഉള്ളൂ റൈറ്റ് ആംഗിൾ ട്രയാംഗിളിനെ പറ്റിയിട്ട് പറയാനും. പൈതഗോറസ് പ്രോപ്പർട്ടി ഇത്രയേ ഉള്ളൂ. എന്താണ് ഹൈപ്പോട്ടന്യൂസ് സ്ക്വയർ എന്ന് പറയുന്നത്? ഓൾട്ടിറ്റ്യൂഡ് സ്ക്വയർ പ്ലസ് ബേസ് സ്ക്വയർ ആണ്. ഓക്കെ ആണോ? ഇവിടെ നോക്കി, നിങ്ങൾ ട്രൈ ദീസ് ക്വസ്റ്റ്യൻ ആണ് ഇവിടെ തന്നേക്കുന്നത്. നോക്കിയേ, ഇവിടെ എന്താണ്, രണ്ട് ലെഗ്സ് തന്നിട്ടുണ്ട്. ഹൈപ്പോട്ടന്യൂസ് ആണ് കണ്ടുപിടിക്കേണ്ടെങ്കിൽ എന്താണ് ചെയ്യേണ്ടത്? ഇവിടെ എന്താ ചെയ്യേണ്ടത്? നമ്മള് ഓൾട്ടിറ്റ്യൂഡും തന്നിട്ടുണ്ട്, ബേസും തന്നിട്ടുണ്ടെങ്കിൽ എക്സ് സ്ക്വയർ എന്ന് പറയുന്നത് എന്ത് കിട്ടും, 4² + 3² ആണല്ലോ. എക്സ് സ്ക്വയർ എന്ന് പറയുന്നത് 4² + 3² എന്ന് എഴുതാം. സോ 4² എന്ന് പറയുന്നത് 16 കിട്ടും, 3² എന്ന് പറയുന്നത് 9. അപ്പോൾ 16 + 9 എന്ന് പറഞ്ഞാൽ എത്രയാണ്, 25 ആണ്. അതായത് എക്സ് സ്ക്വയർ എന്ന് പറയുന്നത് 25 ആണെങ്കിൽ എക്സ് എന്ന് പറയുന്നത് 25 എന്ന് പറഞ്ഞാൽ എന്തിന്റെ സ്ക്വയർ ആണ്, 5 × 5 ആണ് 25. സോ 5 സ്ക്വയർ ആണ് എന്തെന്ന് പറയുന്നത്, 25. സോ എക്സ് എന്ന് പറയുന്നത് എത്ര കിട്ടും, 5 സെന്റിമീറ്റർ എന്ന് കിട്ടും. ക്ലിയർ? ദെൻ അടുത്ത ക്വസ്റ്റ്യൻ നോക്കിയേ, രണ്ട് ലെഗ്സ് തന്നിട്ടുണ്ട്, 8 and 6. എക്സ് ആണ് കണ്ടുപിടിക്കേണ്ടത് അല്ലെ. അപ്പൊ നമുക്ക് എന്ത് പറയാം, എക്സ് സ്ക്വയർ എന്ന് പറയുന്നത് 8² + 6² എന്ന് പറയാം. ആണല്ലോ, ഈക്വൽ ടു 8² എന്ന് പറഞ്ഞാൽ 64 ആണ്, പ്ലസ് 6² എന്ന് പറയുന്നത് 36. 64 + 36 ചെയ്യുമ്പോൾ 100 എന്ന് കിട്ടും. അതായത് എക്സ് സ്ക്വയർ 100 എന്ന് കിട്ടും. സോ എക്സ് എന്ന് പറയുന്നത് എന്താണ്, 100 എന്തിന്റെ സ്ക്വയർ ആണെന്ന് നോക്കുക. 100 എന്തിന്റെ സ്ക്വയർ ആണ്, 10 × 10 ആണ് 100. സോ എക്സ് എന്ന് പറയുന്നത് എന്ത് കിട്ടും, 10 സെന്റിമീറ്റർ എന്ന് കിട്ടും. ക്ലിയർ ആയോ? സോ ഞാനതിൽ നിങ്ങൾക്ക് സ്ക്വയേഴ്സിൻ്റെതും കൂടെ എന്ത് ചെയ്യാം, ലാസ്റ്റ് ഒരു ഫോട്ടോ ഇട്ടേക്കാം, ചെയ്തിട്ട് എഴുതിയിട്ട് ഞാനത് ഇട്ടേക്കാം. അപ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന് എഴുതിയെടുത്തിട്ട് അത് പഠിക്കുക. ദെൻ അടുത്തത് കണ്ടോ, സെയിം തന്നെയാണ് ചെയ്യേണ്ടത്. എന്താണ് മൂന്നാമത്തെ ക്വസ്റ്റ്യനിലും അത് തന്നെയാണ് ചെയ്യേണ്ടത്. രണ്ട് കണ്ടോ, ഞാൻ പറഞ്ഞില്ലേ ഈ റൈറ്റ് ട്രയാംഗിൾ എങ്ങനെ വേണമെങ്കിലും തരാം നിങ്ങൾക്ക്. ഓക്കെ, അപ്പോൾ നിങ്ങൾ നോക്കേണ്ടതാണ് റൈറ്റ് ട്രയാംഗിളിന്റെ ഈ ഇത്, ഈ ഒരു സിമ്പൽ, ഈ ഒരു സ്ക്വയർ എവിടെയാണ് വന്നേക്കുന്നതെന്ന് നോക്കുക. അതാണ് നമ്മുടെ 90 ഡിഗ്രി. അതിന് ഓപ്പോസിറ്റ് ഏതാണോ അതാണ് നമ്മുടെ ഹൈപ്പോട്ടന്യൂസ് എന്ന് പറയുന്നത്. സോ ഇവിടെ എക്സ് എന്ന് പറയുന്നത് എന്താണ്, നമ്മുടെ ഹൈപ്പോട്ടന്യൂസ് ആണ് കണ്ടുപിടിക്കേണ്ടത്. ക്ലിയർ ആയോ? ഇപ്പൊ പറഞ്ഞ മെത്തേഡിൽ തന്നെയാണ് ചെയ്യേണ്ടത്. അപ്പൊ നിങ്ങൾ അത് ചെയ്തു നോക്കുക മൂന്നാമത്തത്. ക്ലിയർ? ഐഡീസിലെ ഫോർത്ത് ക്വസ്റ്റ്യനും സെയിം തന്നെയാണ് ചെയ്യേണ്ടത്. ഫിഫ്ത് ക്വസ്റ്റ്യനിൽ നിങ്ങൾക്ക് ഒരു ഡൗട്ട് വരാം എങ്ങനെയാണ് ചെയ്യേണ്ടതെന്നുള്ള കാര്യം. ഫിഫ്ത് ക്വസ്റ്റ്യൻ നോക്കിയാൽ രണ്ട് ട്രയാംഗിൾ ആയിട്ട് ഇവിടെ ഡിവൈഡ് ചെയ്തേക്കുന്നുണ്ടോ,
അതുപോലെ ഇതെന്ന് പറഞ്ഞാൽ എന്താണ്, മേളിൽ നിന്ന് വന്നേക്കുന്ന ഒരു മീഡിയൻ ആണ് വന്നേക്കുന്നത് ഇവിടെ അല്ലെ. അപ്പൊ മീഡിയൻ ആകുമ്പോൾ ഈ രണ്ട് ലെങ്ത്തും എന്ന് പറയുന്നത് എന്തായിരിക്കും, ഈക്വൽ ആയിരിക്കും അല്ലെ, രണ്ട് ഈക്വൽ ഹാഫ് ആയിട്ടാണ് പോകുന്നത്. സോ നമ്മൾ ഏതെങ്കിലും ഒരു ട്രയാംഗിൾ കൺസിഡർ ചെയ്യുക, ട്രയാംഗിൾ കൺസിഡർ ചെയ്യുമ്പോൾ നമുക്ക് ഈ ലെങ്ത് കിട്ടും ഇവിടുത്തെ. ഇത് ടോട്ടൽ ലെങ്ത് ആണ് എക്സ് എന്ന് പറഞ്ഞേക്കുന്നത്, അതാണ് നമുക്ക് കണ്ടുപിടിക്കേണ്ടത്. സോ ഫസ്റ്റ് നമുക്ക് കിട്ടുന്ന എന്തായിരിക്കും, ഇതിന്റെ ഹാഫ് ആയിരിക്കും കിട്ടുന്നത്. അതായത് ഫസ്റ്റ് നമ്മൾ ഈ ഒരു ട്രയാംഗിൾ മാത്രം കൺസിഡർ ചെയ്യുമ്പോൾ നമുക്ക് എഴുതാൻ പറ്റും എന്താണ്, ഇവിടെ നോക്കിയാൽ ഈ ഒരു ട്രയാംഗിൾ മാത്രം കൺസിഡർ ചെയ്യുമ്പോൾ ഇങ്ങനെയാണ് വരുന്നത്. അതായത് ഇത് 37, ഇതെന്ന് പറയുന്നത് 12. സോ ഇതാണ് കണ്ടുപിടിക്കേണ്ടത് ആണല്ലോ. അപ്പൊ ഇവിടെ ഹൈപ്പോട്ടന്യൂസ് സ്ക്വയർ തന്നിട്ടുണ്ട്, ഹൈപ്പോട്ടന്യൂസ് തന്നിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഇവിടെ എന്ത് എഴുതാം, ഹൈപ്പോട്ടന്യൂസ് സ്ക്വയർ എന്ന് പറയുന്നത് ഈക്വൽ ടു 12 സ്ക്വയർ പ്ലസ് ബി സ്ക്വയർ. ഞാൻ ഇതിന് ബി എന്ന് നെയിം കൊടുത്തു കഴിഞ്ഞാൽ 12 സ്ക്വയർ പ്ലസ് ബി സ്ക്വയർ എന്ന് എഴുതാം. സോ ഇവിടെ നിന്ന് നമുക്ക് ബി സ്ക്വയർ കണ്ടുപിടിക്കാൻ പറ്റുമല്ലോ. എന്ത് ചെയ്യണം, ഈ 37 സ്ക്വയർ മൈനസ് 12 സ്ക്വയർ ആണ് എന്ത്, ബി സ്ക്വയർ. ബി സ്ക്വയർ ഞാൻ ഇവിടെ നിർത്തിയിട്ട് ബിയുടെ കൂടെയുള്ള 12 സ്ക്വയറിനെ എന്ത് ചെയ്തു, എൽ എച്ച് എസ് ലേക്ക് കൊണ്ടുപോയി. സോ ഇവിടെ നമുക്ക് എന്ത് ചെയ്യാം, ഇതിനെ നമുക്ക് എന്ത് ചെയ്യാം, സോൾവ് ചെയ്യാം. സോൾവ് ചെയ്യുമ്പോൾ 37ന്റെ സ്ക്വയർ ആണ് നമുക്ക് കണ്ടുപിടിക്കേണ്ടത്. 37ന്റെ സ്ക്വയർ എന്ന് പറയുന്നത് 1369 എന്ന് വരും. മൈനസ് 12ന്റെ സ്ക്വയർ എന്ന് പറഞ്ഞാൽ 144 ഈക്വൽ ടു ബി സ്ക്വയർ. ക്ലിയർ ആണല്ലോ. ഇത് രണ്ടും കൂടെ സബ്ട്രാക്ട് ചെയ്യുമ്പോൾ നമുക്ക് കിട്ടുന്നത് 1225 ആണ്. 1225 ഈക്വൽ ടു ബി സ്ക്വയർ എന്ന് കിട്ടും. അതുപോലെ തന്നെ അപ്പോൾ ഈ 1225 എന്ന് പറയുന്നത് എന്തിന്റെ സ്ക്വയർ ആണെന്ന് നോക്കുക, എന്തിന്റെ സ്ക്വയർ ആണെന്ന് നോക്കുമ്പോൾ നമുക്ക് കിട്ടുന്നത് 35ന്റെ സ്ക്വയർ എന്നാണ്. ഓക്കെ, സോ ബി എന്ന് പറയുന്നത് 35. നിങ്ങൾക്കപ്പോൾ ഇത്രയും സ്ക്വയേഴ്സ് പഠിക്കാൻ പറ്റില്ല. അപ്പൊ നമുക്ക് എന്ത് ചെയ്യാം, ഒന്ന് ഫാക്ടറൈസ് ചെയ്ത് നോക്കാം. 1225 എന്ന് എഴുതുക. ഫസ്റ്റ് ഏതിലാണ് ഡിവിസിബിൾ ആണെന്നുള്ള കാര്യം നിങ്ങൾ ചെക്ക് ചെയ്ത് നോക്കാം. സോ ഞാനിവിടെ എന്താ, വൺസ് പ്ലേസിൽ 5 ഉള്ളതുകൊണ്ട് ഞാൻ 5 സ്റ്റാർട്ട് ചെയ്യുവാണ്. 12 2 ടൈംസ് 10 റിമൈൻഡർ 2, 22 5 4 ടൈംസ് ആണ്, അവിടെ റിമൈൻഡർ 2 കിട്ടും. 25 5 5 ടൈംസ്, എഗെയിൻ 2 4 5, 5 ഡിവിസിബിൾ ആണോ നോക്കാം. 24 എന്ന് പറഞ്ഞാൽ 24 ടൈംസ് ഉണ്ട്, 45 9 ടൈംസ്. ഓക്കെ, ഇത് 7 × 7. സോ നമുക്ക് ഇവിടെ നിന്ന് ഫാക്ടറൈസ് ചെയ്യുമ്പോൾ കിട്ടുന്ന ആൻസർ എന്ന് പറഞ്ഞാൽ 5 × 5 × 7 × 7 എന്നാണ്. സോ നമ്മൾ സ്ക്വയേഴ്സ് എടുക്കുമ്പോൾ ഇതിന്റെ സ്ക്വയർ എന്താണെന്ന് നോക്കാനാണെങ്കിൽ ഈ രണ്ട് 5 നിന്നും ഒരു 5 ആയിരിക്കും നമ്മൾ എടുക്കുന്നത്. അതുപോലെ രണ്ട് 7 എന്ത് ചെയ്യും, ഒരു 7 എടുക്കും. എന്നിട്ട് ഇത് തമ്മിൽ മൾട്ടിപ്ലൈ ചെയ്ത് കിട്ടുന്നതായിരിക്കും എന്ത്, അതിന്റെ സ്ക്വയർ റൂട്ട് എന്ന് പറയുന്നത്. ക്ലിയർ ആയോ? സോ ഇവിടെ അതുപോലെ തന്നെ എന്താണ്, 100 നമുക്ക് കിട്ടിയല്ലോ. സോ 100 നമുക്ക് ഫാക്ടറൈസ് ചെയ്ത് നോക്കുമ്പോൾ 0 ഉണ്ട്, അപ്പോൾ 2 നമുക്ക് ഡിവിസിബിൾ ആണ്. 10 എന്ന് പറയുന്നത് 5 × 0 കൂടെ 50, എഗെയിൻ 2 25 ടൈംസ്, എഗെയിൻ 5 5 ടൈംസ്. സോ നമുക്ക് ഇവിടെ കിട്ടുന്നത് 2 × 2 × 5 × 5 എന്നാണ്. സോ രണ്ട് 2 ഒരു 2 എടുക്കുക, രണ്ട് 5 ഒരു 5 എടുക്കുക, എന്നിട്ട് രണ്ടും കൂടെ മൾട്ടിപ്ലൈ ചെയ്ത് കിട്ടുന്ന 2 × 5 10 ആണ് എന്ത് ഇവിടുത്തെ ആൻസർ എന്ന് പറയുന്നത്. സെയിം ഇവിടെ എന്താണ്, 25 ആണ്, 5 × 5 = 25 എന്ന് കിട്ടും. അതിൽ ഒരു 5 എടുക്കുക, അതാണ് എന്ത് അതിന്റെ സ്ക്വയർ റൂട്ട് എന്ന് പറയുന്നത്. ഓക്കെ, അപ്പൊ ഇത്രയും സ്ക്വയേഴ്സ്, 35 36 സ്ക്വയേഴ്സ് ഒന്നും പഠിച്ചു വെക്കാൻ നമുക്ക് പറ്റില്ല. അപ്പോൾ ആ കേസിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഫാക്ടറൈസ് ചെയ്ത് കണ്ടുപിടിക്കാൻ പറ്റും. അപ്പോൾ 25 വരെയുള്ള നിങ്ങൾ പഠിച്ചാൽ മതി, കാണാതെ പഠിക്കുക. മറ്റുള്ളത് എന്ത് ചെയ്യുക, ഇങ്ങനെ ഫാക്ടറൈസ് ചെയ്ത് കണ്ടുപിടിക്കുക. ഫാക്ടറൈസ് ചെയ്യുമ്പോൾ ഇപ്പം നിങ്ങൾക്ക് 5 × 5 × 5 × 7 × 7 എന്ന് കിട്ടിക്കഴിഞ്ഞാലും നിങ്ങൾ എന്ത് ചെയ്യുക, ഈ രണ്ട് 5 നിന്നും ഒരു 5 എടുക്കുക. ഈ 5 അപ്പോൾ എന്താ നോക്കേണ്ട ആവശ്യമില്ല. രണ്ട് 7 നിന്നും രണ്ടെണ്ണത്തിൽ നിന്ന് ഒരെണ്ണം എടുക്കാം. രണ്ട് 7 നിന്ന് എന്ത് ചെയ്യുക, ഒരു 7 എടുക്കുക. അത് മൾട്ടിപ്ലൈ ചെയ്ത് കിട്ടുന്നതായിരിക്കും എന്തെന്ന് പറയുന്നത്, നിങ്ങളുടെ അതിന്റെ സ്ക്വയർ റൂട്ട് എന്ന് പറയുന്നത്. അതായത് ബി സ്ക്വയർ എന്ന് പറഞ്ഞാൽ 1225 ആണെങ്കിൽ ബി എന്ന് പറയുന്നത് കണ്ടുപിടിക്കാനുള്ള മെത്തേഡാണ് പറയുന്നത്. ബി എന്ന് പറയുന്നത് എന്തായിരിക്കും, 35 ആണ്. 1225 ഫാക്ടറൈസ് ചെയ്യുക. ക്ലിയർ ആണോ? സോ നമുക്ക് ബി എന്ന് പറയുന്നത് എന്ത് കിട്ടും, 35 കിട്ടും. അപ്പോൾ ഈ ലെങ്ത് എന്ന് പറയുന്നത് എന്ത് കിട്ടി, 35 എന്ന് കിട്ടിക്കഴിഞ്ഞാൽ ഇതെന്ന് പറയുന്നത് എന്തായിരിക്കും, 35 + 35 = 70 എന്നായിരിക്കും. ഓക്കെ, ഈ ഹാഫ് ലെങ്ത് 35 ആണ്. ഇത് രണ്ടും എന്താണ്, ഈക്വൽ ആണ്. എന്തുകൊണ്ടാണ് ഇവിടെ മീഡിയൻ ആണ് ഇവിടെ വന്ന് നിൽക്കുന്നത് അല്ലേ. സോ മീഡിയൻ എന്ന് പറഞ്ഞാൽ ഈ തന്നേക്കുന്ന ബേസിന് രണ്ട് ഈക്വൽ ഹാഫ് ആയിട്ട് ഡിവൈഡ് ചെയ്യുന്നു. സോ ഒരു ഹാഫ് നമുക്ക് കിട്ടി 35 ആണെങ്കിൽ ടോട്ടൽ ലെങ്ത് എക്സ് എന്ന് പറയുന്നത് എന്തായിരിക്കും, 35 + 35 എത്ര കിട്ടും, 70 എന്ന് കിട്ടും. മനസ്സിലായോ? ഇതുപോലെ രണ്ട് ട്രയാംഗിൾ ആയിട്ട് തന്നെയാണ് എന്ത് ആറാമത്തെ ക്വസ്റ്റ്യൻ ചെയ്യുന്നുണ്ടത്. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, ഒന്ന് ചെയ്ത് നോക്കുക, ആറാമത്തെ ക്വസ്റ്റ്യൻ ചെയ്ത് നോക്കുക അവിടെ. ഓക്കെ, അവിടെ നമുക്ക് എക്സിന്റെ വാല്യൂ 9 എന്നാണ് കിട്ടുന്നത്. ചെയ്ത് നോക്കുക. ചെയ്ത് നോക്കിയിട്ട് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ എനിക്ക് കമന്റ് ചെയ്താൽ മതി, ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം എങ്ങനെയാണ്. ഓക്കെ, സോ നമുക്കിനി എക്സസൈസിലേക്ക് പോവാം. എക്സസൈസ് 6.5 ആണ്. ഓക്കെ, എക്സസൈസ് 6.5 ഫസ്റ്റ് ക്വസ്റ്റ്യൻ ഇതാണ്. പി ക്യു ആർ ഈസ് എ ട്രയാംഗിൾ റൈറ്റ് ആംഗിൾഡ് അറ്റ് പി. ഇവിടെ നിങ്ങൾക്ക് ഫിഗർ ഒന്നും തന്നിട്ടില്ല, അപ്പൊ നിങ്ങൾ ഫിഗർ വരയ്ക്കണം. അതിന് വേണ്ടിയാണ് റൈറ്റ് ആംഗിൾ എവിടെയാണെന്ന് പറഞ്ഞേക്കുന്നത്. സോ നമ്മൾ എന്ത് ചെയ്യുക, ആദ്യം ഒരു റൈറ്റ് ആംഗിൾഡ് ട്രയാംഗിൾ വരയ്ക്കുക. ഏത് ലെറ്ററിലാണ് റൈറ്റ് ആംഗിൾ വരേണ്ടത്, പിയിൽ. സോ നമ്മൾ എന്ത് ചെയ്യുക, ഇവിടെ പി എന്ന് കൊടുക്കുക. പിന്നെ
ക്യൂ മാറും, നിങ്ങൾക്ക് ഇഷ്ടമുള്ള അടുത്ത് എഴുതാം. എവിടെ വേണമെങ്കിലും എഴുതാം. ഞാൻ ഇവിടെ ക്യൂ എഴുതുവാണ്, ഇവിടെ ആർ എഴുതി. സോ ട്രയാംഗിൾ പി ക്യു ആർ കിട്ടി. റൈറ്റ് ആംഗിൾ ഡെറ്റ് പി. ഇഫ് പി ക്യു ലെങ്ത് ഈസ് ടെൻ, പി ക്യൂ എന്ന് പറയുന്ന ഈ ലെങ്ത് ആണ്, ഇത് 10 സെന്റിമീറ്ററും തന്നിട്ടുണ്ട്. പി ആർ എന്ന് പറയുന്നത് എത്രയാണ്, 24 എന്നും തന്നിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ ക്യൂ ആർ ഇതാണ് കണ്ടുപിടിക്കേണ്ടത്. ഇതെന്ന് പറയുന്നത് നമ്മുടെ എന്ത്, പി എന്ന് പറയുന്നിടത്ത് 90 ഡിഗ്രി, 90 ഡിഗ്രി ഓപ്പോസിറ്റ് എന്ന് പറയുന്നത് എന്തായിരിക്കും, നമ്മുടെ ഹൈപ്പോട്ടന്യൂസ് ആയിരിക്കും. സോ നമുക്ക് അറിയാനുള്ള ഇക്വേഷൻ എന്താണ്, ഹൈപ്പോട്ടന്യൂസ് സ്ക്വയർ ഈക്വൽ ടു എന്താണ്, പി ക്യു സ്ക്വയർ പ്ലസ് പി ആർ സ്ക്വയർ ആണല്ലോ. സോ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യാം, പി ക്യു എന്ന് പറയുന്നത് 10 ആണ്, 10 സ്ക്വയർ പ്ലസ് പി ആർ എന്ന് പറയുന്നത് എത്രയാ, 24 സ്ക്വയർ. ഓക്കെ, സോ 10 സ്ക്വയർ എന്ന് പറഞ്ഞാൽ 100, 24 സ്ക്വയർ എന്ന് പറഞ്ഞാൽ 576 എന്നാണ് വരുന്നത്. സോ രണ്ടും കൂടെ ആഡ് ചെയ്യുമ്പോൾ നമുക്ക് കിട്ടുന്നത് 676 എന്ന. ഓക്കെ, സോ 676 എന്ന് പറയുന്ന വലിയ ഡിജിറ്റ് ആണ്, നമുക്ക് എന്തെയോ ഒന്ന് ഫാക്ടറൈസ് ചെയ്ത് നോക്കാം. ഓക്കെ, 676 യൂണിറ്റ് പ്ലേസിൽ അല്ലെ, വൺസ് പ്ലേസിൽ എന്താണ്, ഒരു ഈവൺ നമ്പർ ആണ് വന്നിരിക്കുന്നത്. സോ 2 ഡിവിസിബിൾ ആയിരിക്കും. 2 6 3 times, 7 3 times, 16 8 times. എഗെയിൻ യൂണിറ്റ് പ്ലേസിൽ ഈവൺ നമ്പർ ആണ്. സോ 2 അഗെയിൻ 3 1 times, 13 6 times, 18 9 times. ഓക്കെ, ഇനി അടുത്ത 169 എന്നാണ് വന്നേക്കുന്നത്. സോ ഇത് എന്തിൽ ഡിവിസിബിൾ ആവുമെന്ന് ചോദിച്ചാൽ 13 ഡിവിസിബിൾ ആവുന്നത്. ഓക്കെ, 13 × 13 ആണ് എന്തെന്ന് പറയുന്നത്, 169 എന്ന് പറയുന്നത്. ഓക്കെ, സോ ഇവിടെ നമുക്ക് എഴുതാം, ഈ എന്താന്ന് എഴുതാം, 2 × 2 × 13 × 13. സോ 2 2 ൽ 1 2 എടുക്കുക, 2 13 ൽ 1 13 എടുക്കുക. അപ്പോൾ 13 × 2 എന്ന് പറയുന്നത് എന്ത് കിട്ടും, 13 × 2 എന്ന് പറയുന്നത് 26 എന്ന് കിട്ടും. സോ ഇവിടെ ഹൈപ്പോട്ടന്യൂസ് എന്ന് പറയുന്നത് എത്രയാണ് കിട്ടുന്നത്, 26 എന്നാണ് കിട്ടുന്നത്. അതായത് ഹൈപ്പോട്ടന്യൂസ് സ്ക്വയർ എന്ന് പറയുന്നത് 676, അതിനെ നമ്മൾ എന്ത് ചെയ്തു, ഫാക്ടറൈസ് ചെയ്തു. ഫാക്ടറൈസ് ചെയ്യുമ്പോൾ നമുക്ക് കിട്ടുന്നതാണ് എന്ത്, 26 എന്ന്. ക്ലിയർ അല്ലേ. ദെൻ രണ്ടാമത്തെ ക്വസ്റ്റ്യൻ നോക്കിയേ, എ ബി സി ഈസ് റൈറ്റ് ആംഗിൾ, ഈസ് എ റൈറ്റ് ആംഗിൾ ട്രയാംഗിൾ അറ്റ് സി. സിയിലാണ് റൈറ്റ് ആംഗിൾ വന്നേക്കുന്നത്. സോ നമ്മളൊരു റൈറ്റ് ട്രയാംഗിൾ വരയ്ക്കുക, സിയിലാണ് റൈറ്റ് എന്ന് പറഞ്ഞിട്ടുണ്ട്. സോ സി ഇവിടെ മാർക്ക് ചെയ്തു, റൈറ്റ് ആംഗിൾ കൊടുത്തു. ഓക്കെ, ഇഫ് എ ബി, പിന്നെ എയും ബിയും നിങ്ങൾക്ക് ഇഷ്ടമുള്ള അടുത്ത് കൊടുക്കാം. എയും ബിയും, എ ബി 25 സെന്റിമീറ്റർ. സോ ഇതാണെന്ത്, 25 സെന്റിമീറ്റർ. എ സി 7 സെന്റിമീറ്റർ, ഇത് 7 സെന്റിമീറ്ററും തന്നിട്ടുണ്ട്. കണ്ടുപിടിക്കേണ്ടത് എന്താണ്, ബി സി ആണ് കണ്ടുപിടിക്കേണ്ടത്. സോ ഹൈപ്പോട്ടന്യൂസും തന്നിട്ടുണ്ട്, ഒരു ലെഗും തന്നിട്ടുണ്ട്, അടുത്തത് കണ്ടുപിടിക്കാം. സോ നമുക്ക് അറിയാനുള്ള ഇക്വേഷൻ വെച്ച് നമുക്ക് എഴുതാം ആദ്യം. എ ബി സ്ക്വയർ എന്ന് പറയുന്നത് എന്താണ്, എ സി സ്ക്വയർ പ്ലസ് സി ബി സ്ക്വയർ ആണ്. അതായത് ഹൈപ്പോട്ടന്യൂസ് സ്ക്വയർ എന്ന് പറയുന്നത് രണ്ട് ലെഗ്സിന്റെയും സ്ക്വയേഴ്സിന്റെ സമ്മിന് ഈക്വൽ ആണ്. ഇതിൽ നിന്ന് നമുക്ക് കണ്ടുപിടിക്കേണ്ട ആരാണ്, സി ബി. അപ്പൊ സി ബി മാത്രം നമുക്ക് ഇങ്ങോട്ട് കൊണ്ടുവരാം അല്ലെ. അപ്പോ സി ബി സ്ക്വയർ പ്ലസ് എ സി സ്ക്വയർ ഈക്വൽ ടു എ ബി സ്ക്വയർ എന്ന് ഞാൻ എഴുതി. എന്ത് ചെയ്യുന്നു, ഇക്വേഷനിൽ ആർ എച്ച് എസും എൽ എച്ച് എസും തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും എന്ത് ചെയ്യുന്നു, ഇന്റർചേഞ്ച് ചെയ്യുന്നു. ഇവിടെ നമുക്ക് വേണ്ട സി ബി സ്ക്വയർ ആണ്. സോ സി ബി സ്ക്വയർ എന്ന് പറയുന്നത് എന്താണ്, എ ബി സ്ക്വയർ മൈനസ് എ സി സ്ക്വയർ. എ സി ഇവിടെ പ്ലസ് എ സി റൈറ്റ് സൈഡിൽ പോകുമ്പോൾ മൈനസ് ആവും. എ ബി സ്ക്വയർ മൈനസ് എ സി സ്ക്വയർ. സോ എ ബി സ്ക്വയർ എന്ന് പറയുന്നത് ഇവിടെ എന്താണ്, 25 സ്ക്വയർ മൈനസ് എ സി സ്ക്വയർ എന്ന് പറയുന്നത് എന്താണ്, 7 സ്ക്വയർ. 25 സ്ക്വയർ എന്ന് പറഞ്ഞാൽ 625 ആണ്. മൈനസ് 7 സ്ക്വയർ എന്ന് പറയുന്നത് 49. അതായത് സി ബി സ്ക്വയർ എന്ന് പറയുന്നത് അല്ലെങ്കിൽ ബി സി സ്ക്വയർ എന്ന് പറയുന്നത് 576 എന്ന് കിട്ടിയെന്ന് സബ്ട്രാക്ട് ചെയ്യുമ്പോൾ. ഇനി 576 എന്ന് പറയുന്നത് എന്താണ്, 24 സ്ക്വയർ ആണ്. അപ്പോൾ സി ബി എന്ന് പറയുന്നത് നമുക്ക് എന്തെന്ന് കിട്ടും, 24 എന്ന് കിട്ടും. സോ ഇത് ഞാനൊന്ന് ഫാക്ടറൈസ് ചെയ്ത് കാണിച്ചു തരാം. 576. ഓക്കെ, 2 ടേബിളിൽ 5 2 times, 17 8 times, ദെൻ 16 ഓൾസോ 8 times. ദെൻ 2 അഗെയിൻ 1 4 4, അഗെയിൻ 2 7 2, 2 3 6, 2 1 8, 2 18 9 times, 3 3 times. സോ ഇവിടെ ഒരു 2 ഉണ്ട്, ഒരു പെയർ, ഇവിടെ ഒരു പെയറുണ്ട്, ഇവിടെ ഒരു പെയറുണ്ട്, ഇവിടെ ഒരു പെയറുണ്ട്. സോ ഇവിടെ നിന്നൊരു 2, ഇവിടെ നിന്നൊരു 2, ഇവിടെ നിന്നൊരു 2, ഇവിടെ നിന്നൊരു 3. 2 × 2 = 4, 4 × 2 = 8, 8 × 3 എന്ന് പറയുന്നത് 24. ക്ലിയർ ആണോ? സോ ഇതിന്റെ റിമൈനിങ് ക്വസ്റ്റ്യൻസ് 3 4 5 6 7 8, ഇത് ഞാൻ അടുത്ത വീഡിയോ ആയിട്ട് ചെയ്യാം കേട്ടോ. ഇപ്പൊ കുറച്ച് ലെങ്തി ആയി പോയി, അപ്പൊ നിങ്ങൾ സ്കിപ്പ് ചെയ്യാനാണ്.